നമസ്കാരം. ഊട്ടുകൂരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് പഴുത്ത ചക്കച്ചുള വെച്ചിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ അതിന് നമ്മൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്ലാസ് പച്ചരി നന്നായി വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ കഴുകിയെടുത്തതാണ്. പിന്നെ അതുപോലെ ഒരു നന്നായി പഴുത്തിട്ടുള്ള ചക്കേൻ്റെ ഒരു നാലഞ്ച് ചുള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ചക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത ചക്ക ആയതുകൊണ്ട് നല്ല മധുരമുണ്ട്. അപ്പോൾ ഞാൻ ശർക്കര അതുപോലെ പഞ്ചസാരയും മധുരത്തിന് ചേർക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ തന്നെ അരച്ചിട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇഡ്ഡലീൻ്റെ പാകത്തിന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് മധുരം കുറവാണ് തോന്നുകയാണെങ്കിൽ പഞ്ചസാര അതുപോലെ ശർക്കരയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പ് വെച്ചെടുത്തു കേട്ടോ അടുപ്പത്ത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിലേക്കാണ് ആക്കണം. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഇതിലൊന്ന് നമുക്ക് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ശേഷം നമുക്കിതിലേക്ക് മാവ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് മാവ് പാർന്നു കൊടുക്കാം. അപ്പോൾ അത് നമുക്കിനി അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇഡ്ഡലി വേവണ സമയം തന്നെ ഇതിനും വേണം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ അപ്പം നമ്മൾ ഇഡ്ഡലി വെന്തു കേട്ടോ. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ അപ്പം നമ്മൾ ഇഡ്ഡലി പ്ലേറ്റിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചക്കയൊക്കെ നന്നായിട്ട് കിട്ടുന്ന സമയമാണല്ലോ. പിന്നെ ഇതിൽ ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ പ്ലീസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.